ഇതാണ് L&Tയുടെ എയർ സർക്യൂട്ട് ബ്രേക്കർ. ഇതിൻ്റെ മോഡൽ നമ്പർ CNCS 800H. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതെന്താണെന്ന് നോക്കാം. ഒന്നാമത് IN 800 ആംസ്. ഇത് 800 ആംസ് വരെയുള്ള ലോഡിന് ഈ ബ്രേക്കർ ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ മാക്സിമം കപ്പാസിറ്റിയാണ്. അടുത്തത് ICU. അത് ഷോർട്ട് സർക്യൂട്ട് കറണ്ടാണ് ഉദ്ദേശിക്കുന്നത്. 65 കിലോ ആംസ് വരെ ഉള്ള ഷോർട്ട് സർക്യൂട്ട് കറണ്ടിന് ഈ ബ്രേക്കർ യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് ICW. ഇതിൻ്റെ ഷോർട്ട് ടൈം റേറ്റിംഗ് ആണ്. 65 കിലോ ആംസ് ഫോർ 1 സെക്കൻഡ്. 65 കിലോ ആംസ് ഒരു സെക്കൻഡ് സമയത്തേക്ക് ഇത് സേഫായിട്ട് പാസ് ചെയ്യാവുന്നതാണ്. ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ ഇത് ബ്രേക്കർ ഡാമേജ് ആകും. അടുത്തത് യൂട്ടിലൈസേഷൻ കാറ്റഗറി. ഇത് B ടൈപ്പാണ്. B ടൈപ്പ് എന്ന് പറഞ്ഞാൽ ടൈം ഡിലേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ബ്രേക്കർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് B ടൈപ്പിലാണ്. അതാണ് ടൈം ഡിലേ. അടുത്തത് ഈ കാണുന്നതാണ് ഇതിൻ്റെ റിലേ മോഡുകൾ. ഇതാണ് ഇതിൻ്റെ ട്രിപ്പിംഗ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. ഒന്നാമത്തത് ലോങ് ടൈം ട്രിപ്പ്, രണ്ടാമത്തത് ഷോർട്ട് ടൈം ട്രിപ്പ്, മൂന്നാമത്തത് ഗ്രൗണ്ട് ഫോൾഡ്, നാലാമത്തത് ഇൻസ്റ്റൻറ്റേനിയസ്. ഒന്നാമത്തത് ലോങ് ടൈം സെറ്റിംഗ് ആണ്. ഈ ഡയലിൽ കാണുന്നത് 0.5 മുതൽ 1 വരെയാണ്. ഇപ്പോൾ ലോഡ് കറണ്ട് 400 ആംസ് ആണെങ്കിൽ 0.5 സെറ്റ് ചെയ്യും. 0.5 ഇൻറ്റു മാക്സിമം കപ്പാസിറ്റി ഓഫ് ബ്രേക്കർ 800. അപ്പോൾ 400 കിട്ടും. 800 ഇൻറ്റു 0.5. ഈ ബ്രേക്കർ യൂസ് ചെയ്യുന്നത് 0.95 സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലോഡ് കറണ്ട് IN എന്ന് പറഞ്ഞാൽ മാക്സിമം കപ്പാസിറ്റി ഓഫ് ബ്രേക്കർ. അടുത്ത റിലേ സെറ്റിംഗ് 800 ഇൻറ്റു 0.95 ഈക്വൽ ടു 760 ആംസ്. ഇതാണ് ഈ ബ്രേക്കർ ഫിറ്റ് ചെയ്തിരിക്കുന്ന പാനലിലെ മാക്സിമം കറണ്ട്. അത്രയും കറണ്ടായിരിക്കും ഈ പാനലിൽ പാസ് ചെയ്യുന്നത്. അടുത്തത് ഓവർലോഡ് സെറ്റിംഗ്. ഇപ്പോൾ 760 ആണ് ലോഡ് കറണ്ട് എങ്കിൽ 760 ഇൻറ്റു 1.25 ഈക്വൽ ടു 950 ആംസ്. ഇത്രയും കറണ്ട് ഈ ബ്രേക്കറിൽ പാസ് ചെയ്യുമ്പോഴായിരിക്കും ബ്രേക്കർ ട്രിപ്പാവുന്നത്, ബ്രേക്കർ ഓഫ് ആവുന്നത്. 1.25 എന്നാൽ ഇതിൻ്റെ സേഫ്റ്റി ഫാക്ടറാണ്. എല്ലാ ബ്രേക്കറിനും ഈ 1.25 ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ടൈം ഡിലേ സെറ്റിംഗ് കൂടി കാണാൻ കഴിയുന്നതാണ്. ഇത് സെക്കൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. 0.2 തൊട്ട് 30 സെക്കൻഡ് വരെ സെറ്റ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 2 സെക്കൻഡിലാണ്. അതായത് ഇതിൻ്റെ ഫോൾട്ട് കറണ്ട് 2 സെക്കൻഡിന് ശേഷവും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് ട്രിപ്പാവുന്നത്. 2 സെക്കൻഡ് സമയത്തേക്ക് ട്രിപ്പാവുന്നതല്ല. ഡിലേ അതിനാണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് ഷോർട്ട് ടൈം റിലേ യൂസ് ചെയ്യുന്നത് ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ഡിറ്റക്റ്റ് ചെയ്യാനും ട്രിപ്പാക്കാനും വേണ്ടിയാണ്. ഇതിൻ്റെ ടൈം സെറ്റിംഗ് മില്ലി സെക്കൻഡാണ്. വളരെ പെട്ടെന്ന് ട്രിപ്പാക്കാൻ വേണ്ടി ഇത് മില്ലി സെക്കൻഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ 4.5 ഇൻറ്റു മാക്സിമം കറണ്ട് കപ്പാസിറ്റി. അത്രയും കറണ്ടിലാണ്
ഷോർട്ട് ടൈം റിലേ ട്രിപ്പാവുന്നത്. അടുത്തത് ഗ്രൗണ്ട് ഫോൾഡ് അതും മില്ലി സെക്കൻഡിലാണ് സെറ്റ് ചെയ്യുന്നത്. ഇത് എൻ്റെ ഡയൽ 0.2 മുതൽ 0.6 വരെ ഉണ്ട്. ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 0.3 ആണ്. 0.3 × 800 അത്രയും കറണ്ട് ഗ്രൗണ്ടിലേക്ക് പാസ് ചെയ്താൽ ഇത് ട്രിപ്പാവുന്നതാണ്. ലാസ്റ്റ് ഇൻസ്റ്റൻറ്റേനിയസ് റിലേ. ഇത് വളരെ പെട്ടെന്ന് കറണ്ട് ഇൻക്രീസ് ചെയ്താൽ ട്രിപ്പാക്കുന്ന റിലേ ആണ്. ഇതിന് ടൈം സെറ്റിംഗ് ഇല്ല. വളരെ പെട്ടെന്ന് ട്രിപ്പാക്കേണ്ടതുകൊണ്ട് ടൈം സെറ്റിംഗ് ഇതിന് കൊടുക്കുന്നതല്ല. ഇതിൻ്റെ കൂടെ തന്നെ ഇൻഡിക്കേഷൻ കാണാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ലോങ് ടൈം ഷോർട്ട് സർക്യൂട്ടാണ് ആക്ടിവേറ്റ് ആയെങ്കിൽ ഇവിടെ ഇൻഡിക്കേഷൻ കാണിക്കും, ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതാണ്. പിന്നെ അടുത്തത് ഇതിൻ്റെ ഓഫ് ബട്ടണും ഇതിൻ്റെ ഓൺ ബട്ടണുമാണ്, അഥവാ കോണ്ടാക്റ്റ് ക്ലോസ് ചെയ്യാനുള്ള ബട്ടൺ. ഇത് കോണ്ടാക്റ്റ് ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺ. ഇതതിൻ്റെ റിലേ ചാർജിങ് ഹാൻഡിലാണ്. ഇതിങ്ങനെ സ്പ്രിങ് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്തിട്ട് ഇതിങ്ങനെ ചാർജ് ചെയ്തിട്ട് ഓൺ ചെയ്യാം. ഓൺ ചെയ്യുമ്പോൾ ഇതതിൻ്റെ ഫിക്സഡ് കോണ്ടാക്റ്റും ഇത് മൂവിങ് കോണ്ടാക്റ്റുമാണ്. അവിടെ സ്പ്രിങ് ചാർജ് ചെയ്തിട്ട് ഓൺ ചെയ്യുമ്പോൾ ഈ മൂവിങ് കോണ്ടാക്റ്റ് ഫിക്സഡ് കോണ്ടാക്റ്റിൽ വന്ന് ടച്ച് ചെയ്യുന്നതാണ്. അപ്പോഴാണ് ഔട്ട്പുട്ട് കറണ്ട് പാസ് ചെയ്യുന്നത്. ഇവിടെ ബാക്കിൽ കാണുന്നതാണ് ഇതിൻ്റെ ബസ് ബാറിൽ കണക്ട് ചെയ്യുന്ന കണക്റ്റേഴ്സ്. ഈ കാണുന്നതാണ് അതിൻ്റെ ആർക്ക് ജൂട്ട്. ഈ കോണ്ടാക്റ്റിൽ ഉണ്ടാകുന്ന ആർക്ക് ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ അത് ഇല്ലാതാകുന്നതാണ്. ഇതിനെ ആർക്ക് ജൂട്ടെന്ന് പറയാം. ഈ സൈഡിൽ കാണുന്നതാണ് ഇതിൻ്റെ കൺട്രോൾ കോണ്ടാക്റ്റ്. ഇതിൻ്റെ മോട്ടറിന് സപ്ലൈ കിട്ടാനും പിന്നെ റിമോട്ട് ഓൺ ഓഫ് അതിനുള്ള സപ്ലൈ ബ്രേക്കറിലേക്ക് കൊടുക്കുന്നത് ഇതുവഴിയാണ്. ഇപ്പോൾ ഓൺ ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഇത് ഓണായിട്ടില്ല, കോണ്ടാക്റ്റ് പിടിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ ഇതിന് അണ്ടർ വോൾട്ടേജ് കോയിലിന് സപ്ലൈ കൊടുത്താൽ മാത്രമാണ് ഇത് കോണ്ടാക്റ്റ് പിടിക്കുന്നത്. ഇല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഹോൾഡ് ആവുന്നതല്ല. ഇതിന് കൊടുക്കേണ്ട UV കോയിൽ സപ്ലൈ ഇവിടെ കൊടുത്തിട്ടുണ്ട്. UV 415 വോൾട്ട് കൊടുത്താൽ മാത്രമാണ് UV കോയിൽ പിടിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് സ്പ്രിങ് ചാർജിങ് മോട്ടർ. ഇവിടെ നമുക്ക് മാനുവലായിട്ട് ചാർജ് ചെയ്യാം. അല്ലാതെ തന്നെ ഈ കാണുന്ന മോട്ടർ ഈ സ്പ്രിങ്ങിനെ ഓട്ടോമാറ്റിക് ചാർജായിട്ട് എപ്പോഴും വെക്കുന്നതാണ്. ഇതിൻ്റെ സപ്ലൈ 240 വോൾട്ടാണ്. ഈ കാണുന്നതാണ് അതിലേക്ക് പോയിരിക്കുന്ന വയർ. ഇതിൻ്റെ കൂടെ ഒരു വയർ കാണുന്നുണ്ട്. ഇത്
താഴെ ഒരു കോയിൽ കാണാൻ കഴിയുന്നതാണ്. ഈ കോയിൽ യൂസ് ചെയ്യുന്നത് ഈ ബ്രേക്കറിനെ റിമോട്ടായിട്ട് ഓൺ ചെയ്യിക്കാൻ വേണ്ടിയാണ്. ഇതിൻ്റെ സപ്ലൈ 230 ആണ്. ഇതിന് റിമോട്ട് ഓൺ എന്ന് പറയുന്നത്. ഇവിടെ ബ്രേക്കറിൻ്റെ സ്റ്റാറ്റസ് ഇൻഡിക്കേഷനും ഇവിടെ സ്പ്രിംഗ് ചാർജ് ഇൻഡിക്കേഷനും കാണിക്കുന്നു. ഇവിടെ ഇപ്പോഴൊന്നും കാണിക്കുന്നില്ല. അതിനർത്ഥം ഇവിടെ സ്പ്രിംഗ് ചാർജ്ഡ് അല്ല. അതുപോലെ തന്നെ ഇവിടെ ബ്രേക്കർ ഓഫാണ്. ബ്രേക്കർ ഓണായി കഴിയുമ്പോൾ ഇവിടെ ഓണെന്ന് കാണിക്കുന്നതാണ്. സ്പ്രിംഗ് ചാർജ് ആയി കഴിയുമ്പോൾ ഇവിടെ യെല്ലോ ഇൻഡിക്കേഷൻ വരുന്നതാണ്. ഇവിടെ ഇപ്പോൾ യെല്ലോ ഇൻഡിക്കേഷൻ കാണാൻ കഴിയുന്നതാണ്. അതിനർത്ഥം സ്പ്രിംഗ് ചാർജ് ആയെന്നാണ്. ഇനി ബ്രേക്കർ ഓൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ UV കോയിലിന് സപ്ലൈ കൊടുക്കാതെ, അണ്ടർ വോൾട്ടേജ് കോയിൽ സപ്ലൈ കൊടുക്കാതെ ബ്രേക്കർ ഓൺ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇതിൻ്റെ UV കോയിൽ ബ്രേക്കറിൻ്റെ താഴത്തായിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ചരിച്ചു വെച്ചാൽ മാത്രമാണ് അത് കാണാൻ പറ്റുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ UV കോയിൽ. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ഓപ്പറേഷനും റിപ്പയറിങ്ങിനെ പറ്റിയുള്ള വീഡിയോ ഇടുന്നതായിരിക്കും.